ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്നീഷ്യന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള LED ബൾബുകൾ കംപ്ലൈന്റ് ആയത് നമുക്ക് വെറും 9 രൂപ 50 പൈസ ചെലവിൽ റിപ്പയർ ചെയ്ത് പുതിയതാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ലെറ്റ് സ്റ്റാർട്ട്. അപ്പോൾ ഇത് ചെയ്യാൻ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് ഒരു തെർമൽ പേസ്റ്റ്. ഈ സ്ട്രിപ്പ് ബോർഡിൽ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അതുപോലെ സോൾഡറിങ് അയൺ സോൾഡർ ചെയ്യാനുള്ള പേസ്റ്റ്, ലെഡ്, സോൾഡറിങ് അയൺ, ഇത്രയേ വേണ്ടൂ. ഇത് ഇലക്ട്രോണിക്സ് ഒന്നും അറിയാത്തവർക്കും അധികം റിസ്ക് ഇല്ലാതെ വളരെ പെട്ടെന്ന് നന്നാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള LED ബൾബിൻ്റെ സ്ട്രിപ്പുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും, ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നിന്നും കിട്ടും. ഒരുമിച്ച് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 40 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 9 രൂപക്ക് ഇത് വാങ്ങിക്കാൻ കിട്ടും. അതല്ല ഒരു പീസ് മാത്രമായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ 15 രൂപയാണ് ഒരു പീസിന് വില വരുന്നത്. ഇതിൻ്റെ ഈ ക്യാപ്പ് ഉണ്ടല്ലോ, പുറമേ ഉള്ള ഈ ഒരു ഗ്ലാസിൻ്റെ കവറിങ്, അതൊന്ന് ഊരിയെടുക്കാം. ആണോ, ഇതുപോലെ ചിലത് വളരെ പെട്ടെന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും, ചിലത് കിട്ടാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയുള്ള നല്ല കമ്പനിയുടെ ഇത് കണ്ടോ, ഇത് ജാഗോറിന്റെ ഒരു ഇതാണ്. ഇതൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് വേറൊരു ടെക്നിക്ക് ഉണ്ട്, അത് ഞാൻ അവസാനം പറയാം. ഇത് കണ്ടോ, ഇത് ഓസ്റാം എന്ന കമ്പനിയുടെയാണ്. ഇതൊക്കെ വില കൂടിയ നല്ല ഐറ്റം LED ആയതുകൊണ്ടാണ് അതൊക്കെ പേസ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ പേസ്റ്റ് അതിന് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് അതിന് ഊരിയെടുക്കാൻ. ഇതും ജാഗോറിന്റെയാണ്. ഇതും ഊരിയെടുക്കാൻ കണ്ടോ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഊരി വെച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഈ സ്ട്രിപ്പ് ഒഴിവാക്കുക. ഇതിനകത്തുള്ള LED ബൾബുകളാണ്. ഓരോന്നിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലൈന്റ് ആയാലും ഇത് കത്താതിരിക്കും. അതുപോലെ ഇതിനകത്തുള്ള കപ്പാസിറ്റർ പോയാലും കമ്പോണൻസ് പോയാലൊക്കെ കത്താതിരിക്കും. അത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെക്നിക്കലായിട്ട് അറിവുള്ളവർക്കേ അത് കഴിയുള്ളൂ. അപ്പോൾ ടെക്നിക്കലായിട്ട് അറിയാത്തവർക്കും റെഡിയാക്കാവുന്ന രീതിയിലാണ് ഇത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ സ്ട്രിപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ പുറമേ കാണുന്നത് ഈ കാണുന്ന തെർമൽ പേസ്റ്റ് കൊണ്ട് ഒട്ടിച്ചതാണ്. ഇനി നമ്മൾ സോൾഡറിങ് ചെയ്ത ഈ ഒരു സോൾഡറിങ് ഒഴിവാക്കിയിട്ട് ഈ സ്ട്രിപ്പിനെ ഇതിൽ നിന്ന് ഒഴിവാക്കാം. അതിനുശേഷം ഇതിന്റെ ഈ ഹീറ്റ് സിങ്ക് ഉണ്ടാവും. ഇതൊരു അലുമിനിയത്തിന്റെ പ്ലേറ്റ് ആണ്. ഇതൊക്കെ പേസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കയ്യിലൊന്നും സ്ക്രൂ ഡ്രൈവർ തട്ടാതെ ഊരിയെടുക്കുക. ഈ നമ്മൾ 2 വയറിന്റെ പീസ് എടുക്കുക. ഈ വയറിന്റെ പീസ് ഒന്ന് ഒരു സൈഡിലൂടെയും മറ്റൊന്ന് അടുത്ത സൈഡിലൂടെയും ഇങ്ങനെ ഇറക്കി വെക്കുക. ഇതിൽ കണക്ട് ചെയ്യാനുള്ള 2 പോയിന്റ് നമുക്ക് കാണാൻ പറ്റും. L എന്നും N എന്നും കാണാൻ പറ്റും. ഇത് രണ്ടെണ്ണത്തിൽ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമൊന്നുമില്ല. അതിലേക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാം. അതിനുശേഷം ഈ വയറ് കറക്റ്റ് ആ ഹോൾസിലൂടെ അതിലേക്ക് തന്നെ ഇട്ടതിന് ശേഷം നമ്മൾ
ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി കവർ റിമൂവ് ചെയ്യാൻ പറ്റാത്ത LED ബൾബ് ആണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ട് ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുക. അതിൻ്റെ മേലെ വെച്ച് ഈ ഗ്ലാസിൻ്റെ കവറിങ്ങും ആ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗവും വരുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് കരി പിടിച്ച പോലെ ഉണ്ടാകും. അതൊന്ന് നനച്ചതിന് ശേഷം തുടച്ചു കഴിഞ്ഞാൽ ആ ഒരു കരി അവിടുന്ന് മാറിപ്പോകുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് കവർ റിമൂവ് ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ആ സ്ട്രിപ്പ് അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് ഓക്കെ ആവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ബൾബുകളെല്ലാം തന്നെ ഞാൻ ഇതേ രൂപത്തിൽ നന്നാക്കി എടുത്തതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.